നമസ്കാരം ഞാൻ ദീതി ചെമ്മണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പ്രസന്റഡ് ബൈ എൻസിഡിസി കുരുക്കിലാക്കിയ കുറിപ്പ് വിവാദ കുറിപ്പിൽ വിഎസിന്റെ മൗനം തുടരവേ അദ്ദേഹത്തിന് നൽകേണ്ട പദവി സംബന്ധിച്ച് മറ്റന്നാൾ ഡൽഹിയിൽ ചേരുന്ന പാർട്ടി പിബിയിൽ തീരുമാനം അധികാര സ്ഥാനം തേടി യെച്ചൂരിക്ക് നൽകിയ കുറിപ്പിനെക്കുറിച്ച് പ്രതികരിക്കാതെ വിഎസും കുറിപ്പ് എഴുതിയെന്ന് കരുതപ്പെടുന്ന മകൻ വി എ അരുൺകുമാറും കുറിപ്പ് നൽകിയത് വിഎസ് നേരിട്ടെന്ന യെച്ചൂരിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ അദ്ദേഹത്തിന്റെ പോക്കറ്റിലേക്ക് കുറിപ്പ് വെച്ചു കൊടുക്കുന്ന വിഎസിന്റെ ചിത്രങ്ങളും മാധ്യമങ്ങളിൽ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മറ്റന്നാൾ ചേരുന്ന പി ബി യോഗ തീരുമാനം നിർണായകം കുറിപ്പനുസരിച്ച് വിഎസിന്റെ ആഗ്രഹം ക്യാബിനറ്റ് റാങ്കോടെ സർക്കാരിന്റെ മുഖ്യ ഉപദേശക പദവിയും ഇടതുമുന്നണി അധ്യക്ഷ സ്ഥാനവും ഇതിനു പുറമെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തന്നെ തിരിച്ചെടുക്കണമെന്നും ആവശ്യം അധികാര സ്ഥാനങ്ങൾക്ക് പിന്നാലെ പോകുന്ന ആളല്ല താനെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞതിന് തൊട്ടുപിന്നാലെ ഉണ്ടായ കുറിപ്പ് വിവാദം വിഎസിനേറ്റ് അപ്രതീക്ഷിത തിരിച്ചടി പി ബി തീരുമാനിച്ചാലും വിഎസ് ഇനി ആ പദവികൾ സ്വീകരിക്കുമോ എന്നതും കൗതുകം മറനീങ്ങാത്ത ദുരൂഹത അജ്ഞാതനായ കിരാതിന്റെ ക്രൂര പീഡനങ്ങൾക്കിരയായി ജിഷ യാത്രയായിട്ട് നാളെ ഒരു മാസം പ്രതിയെക്കുറിച്ച് സൂചനകളില്ലാതെ പോലീസിനെ നാണം കെടുത്തിയ കേസിൽ ഇനി പുതിയ അന്വേഷണ സംഘത്തിന്റെ ഊഴം അന്വേഷണ ചുമതലയേറ്റ എ ഡി ജി പി ബി സന്ധ്യ ഇന്ന് പെരുമ്പാവൂരിലെത്തും എ ഡി ജി പി പത്മകുമാറിനെ മാറ്റി ബി സന്ധ്യയുടെ നേതൃത്വത്തിൽ ഇടതു സർക്കാർ നിയോഗിച്ച പുതിയ സംഘത്തിൽ കൊല്ലം റൂറൽ എസ് പി അജിത ബീഗം ഉൾപ്പെടെ പുതിയ അംഗങ്ങൾ മാത്രം ആദ്യഘട്ടത്തിൽ കണ്ടെത്താതെ പോയ തെളിവുകളെക്കുറിച്ചും നശിപ്പിക്കപ്പെട്ടിരിക്കാനിടയുള്ള തെളിവുകളെ സംബന്ധിച്ചും വിശദാന്വേഷണം അതേസമയം അന്വേഷണ സംഘത്തെ വട്ടം ചുറ്റിച്ച് ജിഷയുടെ ആന്തരാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം കൊല്ലപ്പെടുമ്പോൾ ജിഷയുടെ രക്തത്തിൽ മദ്യത്തിന്റെ അംശമുണ്ടായിരുന്നതായി വിവരം കൊലയാളി നൽകിയ മദ്യം ജിഷ സ്വീകരിച്ചതാണോ ബലം പ്രയോഗിച്ച് കഴിപ്പിച്ചതാണോ എന്നും അജ്ഞാതം അതിനിടെ അന്വേഷണത്തിലെ വീഴ്ചകളിൽ വിശദീകരണം നൽകാതിരുന്ന റേഞ്ച് ഐ ജിയുടെ നടപടി ഗുരുതരമായ കൃത്യവിലോപമെന്ന് പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റി ഐ ജിയുടെ കത്ത് അതോറിറ്റി അധ്യക്ഷൻ ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ് തള്ളി അന്വേഷണ ചുമതല വഹിച്ച ഉദ്യോഗസ്ഥരോട് ജൂൺ 2 നേരിട്ട് ഹാജരാകാനും കർശന നിർദ്ദേശം കൊതിച്ചിരുന്ന കസേര പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയ്ക്ക് വഴിയൊരുക്കി ഞായറാഴ്ച കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം നേതൃപദവി വഹിക്കാനുള്ള താൽപര്യക്കുറവ് ഉമ്മൻചാണ്ടി ആവർത്തിക്കുന്നതോടെ ആ കസേര സ്വാഭാവികമായും വന്നുചേരുക രമേശിന് തർക്കങ്ങൾ ഒഴിവാക്കണമെന്ന് എ ഐ സി സി നിർദ്ദേശം ഉമ്മൻചാണ്ടിക്ക് തിരിച്ചടിയായി പാർലമെന്ററി പാർട്ടിയിൽ ഭൂരിപക്ഷം ഐ ഗ്രൂപ്പിന് നേതൃസ്ഥാനത്തേക്ക് രമേശിനുള്ള സ്വാഭാവിക താൽപര്യം കൂടി പരിഗണിക്കുമ്പോൾ തർക്കങ്ങൾക്ക് സാധ്യത കുറവ് അതേസമയം പ്രതിപക്ഷ നേതൃസ്ഥാനം സംബന്ധിച്ച് എം എൽ എമാരുടെ നിലപാട് തേടി ഹൈക്കമാൻഡ് പ്രതിനിധികളും യോഗത്തിന് പുറത്തായ ഒത്തുകളി കടൽക്കൊലക്കേസിൽ പ്രതിയായ ഇറ്റാലിയൻ നാവികന് നാട്ടിൽ പോകാൻ അനുമതി നൽകിയ വിഷയം രാഷ്ട്രീയ വിവാദമാക്കി കോൺഗ്രസ് സുപ്രീംകോടതിയിൽ മോദി സർക്കാർ സ്വീകരിച്ച മൃദുസമീപനം കൊല്ലപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കുടുംബത്തോടുള്ള കടുത്ത അനീതിയെന്നും വിമർശനം ഇറ്റാലിയൻ നാവികന്റെ ജാമ്യാപേക്ഷ എതിർക്കാതിരുന്ന കേന്ദ്ര നിലപാട് സംശയകരമെന്ന് കോൺഗ്രസ് സംഭവം ഹെലികോപ്റ്റർ ഇടപാട് കേസിൽ സോണിയാഗാന്ധിയെ ബന്ധപ്പെടുത്താൻ ഇറ്റാലിയൻ സർക്കാരുമായി നരേന്ദ്രമോദി രഹസ്യധാരണ ഉണ്ടാക്കിയെന്ന ആരോപണം ശരിവയ്ക്കുന്നതെന്നും ആക്ഷേപം അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതി ഇടപാടിൽ സോണിയയുടെ പേര് ഇറ്റലി പരാമർശിച്ചാൽ കടൽക്കൊല കേസ് പ്രതികളെ വിട്ടയക്കുമെന്ന് മോദി വാഗ്ദാനം ചെയ്തതായി നേരത്തെ വാർത്തയുണ്ടായിരുന്നു കഴിഞ്ഞ ഡിസംബറിൽ ഇക്കാര്യം പുറത്തുവിട്ടത് വിവാദ ബ്രിട്ടീഷ് ആയുധ ഏജന്റ് ക്രിസ്ത്യൻ മിഷേൽ രണ്ടാം വരവിൽ മമത വിജയരഥമേറി വീണ്ടും മമത പശ്ചിമബംഗാളിൽ സി പി എം കോൺഗ്രസ് സഖ്യത്തെ തറപറ്റിച്ച് അധികാരം നിലനിർത്തിയ മമതാ ബാനർജി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും സ്ഥാനാരോപണം കൊൽക്കത്തയിലെ റെഡ് റോഡിൽ ഉച്ചയ്ക്ക് 12:45 സി പി എമ്മും കോൺഗ്രസും ചടങ്ങ് ബഹിഷ്കരിക്കും ചെമ്മണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് കൗമുദി ഹെഡ്ലൈൻസ് പ്രസന്റഡ് ബൈ എൻ സി ഡി സി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം